ഇതിനെ പ്രസവിച്ചിട്ടോ ജരുവത്തില്ല. കഴിഞ്ഞ ആഴ്ച ആശുപത്രി കൊണ്ട് പ്ലാസ്റ്റർ ഇട്ടേക്കാണ്. ഇവന്റെ പേര് ബ്രൗണി. ബ്രൗണി. ഓ ശരി. കിങ്ങിണി. കിങ്ങിണി. ആ, ഇതവരുടെ അമ്മ മോളി. ഇതാരാ ഇതിനൊക്കെ പേരിടുന്നവര്? മോളാണോ? വധൂരി. അതെന്താ അങ്ങനെ ഒരു പേര് വരാൻ കാരണം? സ്വഭാവം കൊണ്ടാണ്. ഏതാണ്ട് 10 വർഷക്കാലം UK ജോലി ചെയ്തതിന് ശേഷം നാട്ടിലെത്തി ഒരു ഗോഡ് ഫാം തുടങ്ങിയിരിക്കുന്ന, അതായത് ആട് ഫാം തുടങ്ങിയിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനെയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ ചെന്നീർക്കര എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ്. അപ്പോൾ ഇവിടെയാണ് ഞാൻ മുമ്പേ പറഞ്ഞ ഗോഡ് ഫാം ഉള്ളത്. അപ്പോൾ അത് നടത്തുന്നത് ലിജോ എന്ന ചെറുപ്പക്കാരനാണ്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത കുറച്ചൊന്നുമല്ല. അതായത് മെക്കാനിക്കൽ എൻജിനീയറിങ്, അത് കഴിഞ്ഞിട്ട് LLB, അത് കഴിഞ്ഞ് MBA, പിന്നെ ഇപ്പോൾ റിസർച്ച് ചെയ്യുന്നു. അങ്ങനെ നല്ല വിദ്യാഭ്യാസമുള്ള ഒരു ചെറുപ്പക്കാരനാണ് നാട്ടിൽ വന്നിട്ടൊരു ഗോഡ് ഫാം തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ലിജോയോട് തന്നെ കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഹലോ ലിജോ, നമസ്കാരം. നമസ്കാരം. സുഖമായിരിക്കുന്നോ? അതെ. അപ്പോൾ ലിജോ എവിടെയായിരുന്നു? UK ലണ്ടനിലായിരുന്നു. എത്ര കാലം ഉണ്ടായിരുന്നു? 10 വർഷം. അവിടെ ജോലിയായിരുന്നു അല്ലേ? അവിടെ പഠനം ആയിട്ട് പോയാണ്. അതിനുശേഷം അവിടെ ജോലിയും ചെറിയ ബിസിനസ്സും ഒക്കെ ആയിട്ട്. ഓക്കെ. അപ്പോൾ ലിജോയുടെ ഒരു എനിക്ക് ആദ്യം അറിയേണ്ടത് ലിജോയുടെ ഒരു വിദ്യാഭ്യാസ യോഗ്യതയാണ്. അപ്പോൾ അതൊന്ന് ക്ലിയർ ആയിട്ടൊന്ന് പറഞ്ഞു, എന്തൊക്കെയാണ് കഴിഞ്ഞതെന്നുള്ളത്. പന്തളം NS കോളേജിലായിരുന്നു ഞാൻ PDC പഠിച്ചത്. അതിനുശേഷം പിന്നീട് മെക്കാനിക്കൽ എഞ്ചിനീയറിങ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും കോളേജിലേക്ക് തന്നെ ഡിഗ്രിക്ക്. ഓക്കെ. അതേത് സബ്ജക്റ്റ് ആയിരുന്നു? ഇംഗ്ലീഷ്. BA ഇംഗ്ലീഷ്. ഓക്കെ. എന്നിട്ട് പിന്നെ ഡിഗ്രി കഴിഞ്ഞിട്ട് പിന്നെ LLBക്ക്. LLB. ഓക്കെ. അതെവിടെയാണ് ചെയ്തത്? തിരുവനന്തപുരത്ത് ലോ കോളേജിലാണ്. ലോ അക്കാഡമി. ഓക്കെ. ഞാൻ നിൽക്കുമ്പോഴാണ് ഒരു സിവിൽ സർവീസ് എന്ന് പറഞ്ഞൊരു ചെറിയൊരു ആഗ്രഹമൊക്കെ തോന്നി. അങ്ങനെ പോയി പ്രിലിമിനറി എഴുതി, അത് കിട്ടി. പക്ഷേ മെയിൻ എഴുതി കിട്ടിയില്ല. ആ സമയത്താണ് ഈ ബ്രിട്ടീഷ് ഷേവനിങ് സ്കോളർഷിപ്പ് എന്ന് പറഞ്ഞൊരു സംവിധാനം വന്നത്. അപ്പോൾ സിവിൽ സർവീസുമായിട്ട് ബന്ധപ്പെട്ട് പബ്ലിക് ലൈബ്രറിയിൽ, യൂണിവേഴ്സിറ്റി ലൈബ്രറിയിൽ, പിന്നെ ബ്രിട്ടീഷ് ലൈബ്രറിയിലും മെമ്പർഷിപ്പ് എടുത്തു. ആ മെമ്പർഷിപ്പ് എടുത്ത സമയത്താണ് അവിടുത്തെ ചീഫ് ലൈബ്രറിയൻ, ഇന്ന് അദ്ദേഹത്തിൻ്റെ പേര് വൈശാഖൻ എന്നാണെന്ന് വന്നു. അദ്ദേഹമാണ് എൻ്റെ അടുത്ത് പറഞ്ഞ് ഇങ്ങനെ UK സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്. അവരുടെ ആ എൻട്രൻസ് എക്സാമൊക്കെ എഴുതിയിട്ട് നമ്മുടെ ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ, ഇത് നാളെ വരെയുള്ള വിദ്യാഭ്യാസ യോഗ്യതയും മറ്റ് എക്സ്ട്രാ ആക്ടിവിറ്റീസും ഒക്കെ ഉള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു സ്കോളർഷിപ്പ് കിട്ടിയാൽ നല്ലതാണ് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ എക്സാം എഴുതി ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ പാസ്സായി. അപ്പോൾ അവർ സെലക്ട് ചെയ്തു. അന്ന് എനിക്ക് അവർ തന്നത് പിന്നെ ഗ്രീനിച്ച് യൂണിവേഴ്സിറ്റിയിലാണ്, ലണ്ടൻ സിറ്റിക്കകത്ത് ഉള്ളതിൽ ഏറ്റവും മനോഹരമായ. ഞാൻ പല യൂണിവേഴ്സിറ്റിയിലും അവിടെ പോയിട്ടുണ്ട്. പക്ഷേ ലണ്ടൻ സിറ്റിക്കകത്തുള്ളതിൽ തേംസ് നദിയുടെ തീരം, പഴയ റോയൽ നേവൽ അക്കാഡമി ഒക്കെ ആയിട്ടുള്ള കോളേജാണ്. ആ ഒരു യൂണിവേഴ്സിറ്റിയാണ്. ലോകത്തിൻ്റെ സമയഘടികാരം അവിടുന്നാണ് തുടങ്ങുന്നത്, ഗ്രീനിച്ച് മെറിഡിയൻ ടൈം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ആ യൂണിവേഴ്സിറ്റിയില്ല. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ ജീവിതമായിട്ട്, നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായമായിട്ടും തികച്ചും വ്യത്യസ്തമാണ്. പരീക്ഷകളല്ല, അവിടെ അസൈൻമെൻറ്റുകളും സെമിനാറുകളാണ്. അപ്പം നമ്മൾ പരീക്ഷയ്ക്ക് പറഞ്ഞാൽ കാണാൻ പഠിക്കുന്നു, പോയിരുന്ന് എഴുതുന്നു. ഇതങ്ങനെയല്ല. ഇവിടെ ചെല്ലുമ്പോൾ നമുക്കൊരു പഠിക്കാൻ ഒരു ടോപ്പിക്ക് തരികയാണ്. ഈ ടോപ്പിക്ക് തന്നിട്ട് നമ്മളത് നന്നായിട്ട് പഠിച്ചതിന് ശേഷം നമ്മൾ ക്ലാസ്സിൽ അതിനെക്കുറിച്ച് ക്ലാസ് എടുക്കുമ്പോൾ അധ്യാപകർക്കും മറ്റു വിദ്യാർത്ഥികൾക്കും ചോദ്യം ചോദിക്കാം. നന്നായിട്ടൊരു സബ്ജക്റ്റ് തറവായിട്ട് നമ്മളത് പഠിച്ചില്ല എങ്കിൽ ഇവർ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ പറ്റത്തില്ല. അത് എത്രമാത്രം ഉത്തരം പറയുന്നതനുസരിച്ചിരിക്കും നമുക്ക് കിട്ടുന്ന മാർക്ക്, ആ പെർസെൻറ്റേജ്. അവിടുന്ന് MBA എടുത്തത്? അവിടുന്ന് MBA എടുത്തു, ഇന്റർനാഷണൽ ബിസിനസ്. MBA എടുത്തിട്ട് അവിടെ തന്നെ പഠനവും ജോലിയും കൂടെ? പഠനമല്ല, അതിനുശേഷം അവിടെ തന്നെ ജോലിയായിട്ട് ബിസിനസ് കൺസൾട്ടൻ്റ് ആയിട്ടും. പിന്നെ ഞാൻ എനിക്കൊരു ആയുർവേദ ഫേം അവിടെ തുടങ്ങിയായിരുന്നു. ഇവിടുന്ന് മലയാളികൾ തന്നെയാണ് വർക്ക് ചെയ്തത്. അപ്പം ഞാൻ ആ ഫേം പിന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും സ്ഥാപനം നടക്കുന്നു. സ്ഥാപനം അവിടെ ഉണ്ട്. ഈ പഠനവും ജോലിയൊക്കെ ആയിട്ട് 10 വർഷം അവിടെ UK യിലുണ്ടായിരുന്നു. ഓക്കെ. അവിടുന്ന് തിരിച്ച് നാട്ടിൽ വന്നു കഴിഞ്ഞിട്ടാണ് ഈ ഗോഡ് ഫാം എന്നുള്ള ഒരു ചിന്ത വന്നത്. ഗോഡ് ഫാം എന്ന് മാത്രമല്ല, എന്തെങ്കിലും കൃഷിയായിട്ട് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരെണ്ണം ചെയ്യുക എന്നുള്ളൊരു സംവിധാനം. കാരണം ഭാര്യ ബോട്ടണി ഡിപ്പാർട്ട്മെൻറ്റ്
അതിൽ വർക്ക് ചെയ്യുകയാണ്. ഇപ്പം കേരള യൂണിവേഴ്സിറ്റി ബോട്ടണി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഫാം സൂപ്രണ്ടായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ അയാൾ MSc ബോട്ടണി പിന്നെ ഈ പല അഗ്രികൾച്ചർ ഫേമുമായിട്ടൊക്കെ അങ്ങനെ ബന്ധപ്പെട്ട് റിസർച്ച് അസിസ്റ്റൻ്റൊക്കെ ആയിട്ട് വർക്ക് ചെയ്ത് ഈ ഒരു സബ്ജക്റ്റുമായിട്ട് റിലേറ്റഡ് ആണ് അയാൾ. അപ്പോൾ എനിക്ക് ഇത് വീട്ടിലെ പണ്ടൊക്കെ എന്നോ പശുവൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതല്ലാതെ എനിക്കങ്ങനെ വലിയ ഗ്രാഹ്യമൊന്നും ഈ ഫീൽഡിലൂടില്ല. പക്ഷേ സ്വന്തമായിട്ടൊരെണ്ണം തുടങ്ങണം എന്നുള്ള സംഭവം എന്ന് പറഞ്ഞാൽ അത് ഓരോരുത്തരുടെ ഒരു മനസ്സിൻ്റെ ഇതുകൂടാ. കാരണം എൻ്റെ കൂടെ അവിടെ പഠിച്ച് പലരും ഇപ്പോൾ 5 തൊട്ട് 18 വരെയൊക്കെ പെർ മന്ത് സാലറി വാങ്ങിക്കുന്നുണ്ട്. 5 ലക്ഷം തൊട്ട് 18 ലക്ഷം വരെ സാലറി വാങ്ങിക്കുന്നത് പല ഭാഗത്ത്, ലോകത്തിൻ്റെ പല ഭാഗത്ത്, US-ലുണ്ട്, പിന്നെ ഓസ്ട്രേലിയയിലുണ്ട്, UK-ലുണ്ട്, ഗൾഫിലുണ്ട്. പക്ഷേ അവർ ഈ ബിസിനസ് ഫെയിം വർക്ക് ചെയ്യുമ്പോൾ അവരുടെ ബിസിനസ് വോളിയം ഒരു മാസം അവർക്കൊരു ടാർഗറ്റ് ഉണ്ട്. 50 മില്യൺ അല്ല 500 കോടി ഇന്ത്യൻ മണി INR അവർ ആ ബിസിനസ് കവർ ചെയ്യണം. ഇല്ലെന്നുണ്ടെങ്കിൽ CEO-യുടെ ഭാഗത്തുനിന്ന് ജനറൽമാരുടെ ഭാഗത്തുനിന്ന് പ്രഷറാണ്. ഈ പ്രഷർ ഇവൻ്റെ തലയ്ക്കോട്ട് കയറുക, ഇയാൾക്ക് ഉറക്കമില്ല, ടെൻഷൻ. ഇത് അങ്ങനെയുള്ള ഇതാകുമ്പോൾ ഉറങ്ങാൻ പോലും പറ്റില്ല. അപ്പോൾ ഞാൻ വിളിക്കുന്നതന്നെ പറയാം, അളിയാ ഇത് ഊപ്പാട് വരുവാണ്, ജോലി സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. അവർക്ക് ആ ജോലി വിട്ട് പോകാനും ഒക്കത്തില്ല. കാരണം ഇപ്പോൾ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്ന ലൈഫ് സ്റ്റൈല് അതിനി കുറയ്ക്കാൻ പറ്റില്ല. അവരുപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കാറ്, അവരുപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വീട്, അവരുടെ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ, ഇതൊന്നും അവർക്ക് ഇനി താഴേക്ക് വരാൻ പറ്റില്ല, താഴേക്ക് പോകാൻ പറ്റില്ല. അവർക്കത് മെയിൻറ്റെയിൻ ചെയ്യണം. ആ മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കിട്ടുന്ന ആ ഒരു സാലറി കണ്ടിന്യൂ ചെയ്തേ പറ്റും. അപ്പോൾ ഇവർക്ക് കിട്ടുന്ന ഈ പ്രഷർ ഇവരുടെ സബോർഡിനേറ്റ്സിനായിട്ട് വീതിച്ചു കൊടുക്കുക. അപ്പോൾ അങ്ങനെ ആ സ്ഥാപനത്തിൽ അങ്ങനൊരു ഫേമിൽ വർക്ക് ചെയ്യുന്നവരുടെ ടെൻഷൻ എത്രമാത്രം വലുതാണ് ഈ മാനേജിങ് അക്രോസ് കൾച്ചർ പഠിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഇത് അവരുടെ മനസ്സിലുണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ അവർ ജോലി ചെയ്യുന്നത് മറ്റൊരാൾക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ആണ് അവർ ജോലി ചെയ്യുന്നത്. അവർക്ക് സാലറി കിട്ടുമെന്നുള്ളത്. ഇവിടെ അങ്ങനെയല്ല. ഇത് ചെറുതാണെങ്കിലും ഇത് എനിക്കിഷ്ടമുള്ള നിലപാടുകൾ ഇവിടെ സ്വീകരിക്കാം എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഗോഡ് ഫാമിൻ്റെ അകത്തെ കാര്യങ്ങളും കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമുക്ക് ഫാമിലി ഒന്ന് പരിചയപ്പെട്ടാലോ? ഫാമിലിയെ പരിചയപ്പെടാം. ഫാമിലി ഇത് സീതാലക്ഷ്മി. ഓക്കെ. സീതാലക്ഷ്മി എവിടെയാണ് വർക്ക് ചെയ്യുന്നത് പറഞ്ഞത്? ഞാൻ കേരള യൂണിവേഴ്സിറ്റിയുടെ കാര്യവട്ടം ക്യാമ്പസിൽ ബോട്ടണി ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നു. മോളല്ലേ? മോളുടെ പേര് പറഞ്ഞേ? ജിതാലക്ഷ്മി. ജിതാലക്ഷ്മി. ഓക്കെ. മോളെ ഏത് ക്ലാസ്സിലാണ്? ഞാൻ 9th. 9th. ഏത് സ്കൂളിലാണ്? SNDP ചെന്നീർക്കര. SNDP ഹയർ സെക്കൻഡറി സ്കൂൾ. ഓക്കെ. അപ്പോൾ നിങ്ങളെല്ലാവരും ലിജോയ്ക്ക് സപ്പോർട്ടാണല്ലോ അല്ലേ? ഗോഡ് ഫാം അല്ലെങ്കിൽ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കൂടുതൽ ആധികാരികമായിട്ടുള്ള അറിവ് സീതയ്ക്കാവുള്ളത്, വൈഫിനാണുള്ളത്. അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഇയാൾക്കാണ് കൃഷി ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടും പിന്നെ കൃഷി ശാസ്ത്രജ്ഞന്മാരുമായിട്ടും ഒക്കെയുള്ള ബന്ധം ഇയാൾക്കാണുള്ളത്. എനിക്ക് ആ ഒരു ബന്ധം എനിക്കില്ല. അല്ല, അതൊരു നല്ല കാര്യമാണ്. ടെക്നിക്കൽ നോളജും സപ്പോർട്ട് എല്ലാം ഇയാളുടെ ഭാഗത്തു നിന്നാണ്. പിന്നെ മോളാണ്. തിങ്കളാഴ്ച തൊട്ട് വെള്ളിയാഴ്ച ശനിയാഴ്ച വരെ ഇയാൾക്ക് ജോലിയുണ്ട്, സീതയ്ക്ക് ജോലിയുണ്ട്. അപ്പോൾ ഞാനും മോളൂടെ മാത്രമേ ഇവിടെ ഉള്ളൂ. പിന്നെ മോളാണ് ഇതിലൊക്കെ കോഴിക്ക് കുറച്ച് കോഴിയുണ്ട്. അപ്പോൾ അവർക്ക് തീറ്റ കൊടുക്കുന്ന, ആടിന് കുഞ്ഞുങ്ങൾക്കൊക്കെ മരുന്ന് കൊടുക്കുന്നതും ഒക്കെ രാവിലെയും വൈകുന്നേരവും. ഓക്കെ, വെരി ഗുഡ്. കൊള്ളാം കേട്ടോ. ചെറിയ പ്രായത്തിൽ തന്നെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പരിശീലിക്കാനും അത് ചെയ്യാനും ഒക്കെയുള്ള ഒരു നല്ല മനസ്സാണ്. അപ്പോൾ അത് ഭാവിയിലാണെങ്കിലും അത് കീപ്പ് ചെയ്യുക കേട്ടോ. ഓക്കെ. പിന്നെ സ്റ്റാർട്ടിംഗ് സ്റ്റേജാണ്, ബിഗിനിങ്. എത്ര നാളായി തുടങ്ങിയിട്ട്? 3-4 മാസം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇത് ആദ്യമേ ഒന്ന് പഠിക്കാൻ വേണ്ടി ഇപ്പം ഞാൻ പഠനത്തിൻ്റെ അണ്ടർ ദ പീരീഡ് ഓഫ് പ്രൊബേഷനാണ്. ഞാനിപ്പോൾ ഇത് പഠിക്കുക എന്ന് പറഞ്ഞാൽ ഇവർക്ക് വരുന്ന അസുഖങ്ങൾ, ഇവർക്ക് ഇവിടെ രീതികൾ, ശീലങ്ങളൊക്കെ പഠിക്കാം. മറ്റൊരാൾ ഈ ജോലി ചെയ്ത് പരിചയമുള്ള ഒരാളെ ഇവിടെ ജോലിക്ക് നിർത്താം. പക്ഷേ 25 എണ്ണത്തിനെ കൊണ്ട് അവർക്ക് ഒരു പ്രോഫിറ്റബിളായിട്ട് കൊണ്ടുപോകാൻ, അവർക്ക് വേജസും കൊടുത്ത് കൊണ്ടുപോകാൻ പറ്റില്ല. നമുക്കത് മുതലാകത്തില്ല. അപ്പോൾ അതിനു മുമ്പ് ഇപ്പം ഞാൻ തന്നെ ചെയ്യുമ്പോൾ എനിക്കിത് പഠിക്കാം. ഞാൻ പഠിച്ചു കഴിഞ്ഞാൽ പുതുതായിട്ട് ഒരാളെ ഇവിടെ നിയമിച്ചാലും എനിക്ക് അയാളടുത്ത് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇത് ആ രീതിയിൽ ചെയ്യണം. അപ്പോൾ അങ്ങനെ അതൊരു നല്ല ഒരു കൺസെപ്റ്റാണ്. അതായത് നമ്മൾ ആദ്യം അതിനെക്കുറിച്ച് പഠിക്കുക. എന്ത് കാര്യം ചെയ്യാനാണെങ്കിൽ അതിനെക്കുറിച്ച് പഠിച്ചിട്ട് പിന്നെ ചെയ്തു തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അതിനെക്കുറിച്ചൊരു ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാവും. ഇറ്റ് ഈസ് ടു ഹാർഡ് ഫിസിക്കലി. അപ്പം നമുക്ക് ഇതിനകത്ത് എക്സ്പീരിയൻസ് ഇല്ല, അതുകൊണ്ട് ചെയ്തു വരുന്ന ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കാം തുടക്കത്തിൽ. പക്ഷേ അത് മാറിക്കോളും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ആടിനെ കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഒരു 10-40 സെൻറ്റ് സ്ഥലത്തോളം നമ്മൾ പുല്ലിട്ടു. കാരണം ഇവർക്ക് തീറ്റി അന്വേഷിച്ചല്ലേ വെളിയിൽ പോണ്ടി വരും. ഈ ഇവിടെ വളർത്തിയിരിക്കുന്ന ഈ പുല്ലുകളൊക്കെ ഇതിനു വേണ്ടി നമ്മൾ കൃഷി ചെയ്ത് തുടങ്ങിയതാണ്. ഇത് മാത്രമല്ല, അപ്പുറത്ത് ഈ ഭാഗത്തും എല്ലാം ഈ വളർത്തി വെച്ചേക്കുന്നതെല്ലാം പുല്ലുകൾ മൊത്തം
ഇത് പിന്നെ സൂപ്പർ നേപ്പിയർ എന്ന് പറഞ്ഞ ഒരു ബ്രീഡാണ്. കോയമ്പത്തൂർ കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ ഈ പുല്ലോ ഈ പുല്ല് ചെയ്താണ്. ഇപ്പോൾ നമുക്കിപ്പോ ഈ ആടിന് കൊടുക്കാനുള്ള പുല്ല് മുഴുവൻ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. ഇത് 45 ദിവസം കൂടുമ്പോൾ ഇത് പിന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഒരു ഭാഗത്ത് തീരുമ്പോൾ വീണ്ടും അടുത്ത ഭാഗത്ത് ആയിക്കോളും. 45 ദിവസം കൂടി ഇരിക്കുമ്പോൾ അത് കട്ട് ഓരോ സ്ഥലത്തുനിന്ന് മാറി മാറി കട്ട് ചെയ്ത് പോകുമ്പോൾ വീണ്ടും റീസൈക്കിൾ ചെയ്ത് അത് അവിടെ ഇതാവും. ഓക്കെ, നമുക്കിനി ആ ഫാമിലേക്ക് കയറാം. അതെ, ലിജോ, ഇത് ഈ പുല്ല് കട്ട് ചെയ്യാനുള്ള മെഷീനല്ലേ ഇത്? അത് പുല്ല് കട്ട് ചെയ്യാനുള്ള മെഷീനാണ്. ഓക്കെ, അതിപ്പോൾ ഇവിടെ ആവശ്യത്തിനുള്ള പുല്ല് മുഴുവൻ ഇവിടെയാണ് കട്ട് ചെയ്തത്. കട്ട് ചെയ്തതിൻ്റെ ഈ കട്ടിയുള്ള തണ്ടുണ്ട് ഇതിന്. ഈ അത്യാവശ്യം കട്ടിയുള്ള ഈ തണ്ടുകളൊക്കെ ഇത് ഇങ്ങനെ കൊടുത്തു തിന്നത്തില്ല. പക്ഷേ ഇത് ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ 1 ഇഞ്ച് താഴെയുള്ള പീസായിട്ട് ഇത് വരും. അപ്പോൾ ഇത് കഴിച്ചോളും. ഇതിന് ഈ പുല്ലിന് കരിമ്പിനെ പോലെ ഒരു ചെറിയ മധുരവുമുണ്ട്. അതുകൊണ്ട് അവർക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് അതങ്ങ് കഴിച്ചോളും. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ? സ്റ്റാർട്ട് ചെയ്യാം. ഇതിനി ഒന്നും ചെയ്യണ്ടല്ലോ, ഇത് ഡയറക്റ്റ് കൊടുത്താൽ മതി. ഇതാണ് ലിജോയുടെ ആട് ഫാം. ആഹാ, ഈ ഫാമിൽ എത്ര ആടുകളെ വളർത്തുന്നുണ്ട്? ഇപ്പോൾ 24 ആടുണ്ട്. 24. അത് പല വെറൈറ്റിയാണ് അല്ലേ? പല വെറൈറ്റിയാണ്. ഏതൊക്കെയാണ്? ഒരു കൂടുതലും അമ്മമാരെല്ലാം മലബാറി ക്രോസുകളാണ്, നാടൻ്റെ ക്രോസുകളാണ് അമ്മമാരെ. പക്ഷേ കൊണ്ടുവന്ന കുഞ്ഞുങ്ങളൊക്കെ പല ബ്രീഡുകളുടെ ആണ്. അത് പിന്നെ ജമുന പേരയുടെ ഉണ്ട്, ബീറ്റലിൻ്റെ കുഞ്ഞുങ്ങളുണ്ട്, ഇനി പർപ്പസാരിയുടെയും കരോളിയുടെയും കുഞ്ഞുങ്ങൾ ഇനിയിപ്പോൾ ആവും. ഇതിപ്പോൾ ഈ 24 എണ്ണത്തിനെ കൊണ്ട് നിർത്താനാണോ അതോ അതൊന്ന് അല്ല ഇതിനകത്ത് എലാബറേറ്റ് ചെയ്യാൻ പ്ലാൻ ഉണ്ടോ? അല്ല, ഈ 24 ആടെന്ന് പറയുമ്പോൾ ഒരു ആടിൻ്റെ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് പോകുമ്പോൾ ഒന്നുമല്ല. നമുക്ക് ഇവിടെ മൊത്തത്തിലൊരു 100 എണ്ണം ഈ ഫാമിൽ അക്കോമഡേറ്റ് ചെയ്യാം. അതിനുള്ള സ്ഥലമുണ്ട്, ഏരിയ ഉണ്ട്. അത്രയും പേര് അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഏരിയ നമുക്കുണ്ട്. ഒരു കുറച്ച് ഭാഗം കൂടെ അവിടെ ശരിയാക്കാനുണ്ട്. ഈ കൂട് ഒരു 6 അടി 7 അടി പൊക്കത്തിലാണ് നിൽക്കുന്നത്. അത് ഇവിടെ കുറച്ച് പല കിടാനുള്ള ഭാഗം കാണുമ്പോൾ മനസ്സിലാവും. താഴേന്ന് ഇത്രയും പൊക്കത്തിലാണ്. ഇവിടെ ഒരു 7 അടി 8 അടി പൊക്കമുണ്ട്. ഇത് മുകളിലത്തെ പിരീഡ് ആയതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് ഇങ്ങനെ കയറാൻ പറ്റുന്നു. ഈ താഴത്തെ പിരീഡത്തിൽ നിന്ന് ഇത്രയും പൊക്കമുണ്ട്. ഇതിൻ്റെ അടി കോഴിയെ ഇടാം. അതുപോലെയാണ് ഈ കൂടുകൾ നമ്മൾ തയ്യാറാക്കിയേക്കുന്നത്. ഇതിൻ്റെ അടിയിൽ ഒരു ഷീറ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആടിൻ്റെ ഈ കാഷ്ടവും മൂത്രവും ഒക്കെ അതിനകത്ത് വീണ് താഴോട്ട് പോയി അവിടെ ഒരു പാത്തിയുണ്ട്. ആ പാത്തി വഴി അങ്ങ് പോകത്തേ ഉള്ളൂ. ഇതിൻ്റെ ഈ തറയൊക്കെ എന്തോ ചെയ്തിരിക്കുന്നത്? മുളയാണോ? മുളയുടെ പീസ്? മുളയുണ്ട്. ഈ കിടക്കുന്നത് മുള. ഇത് പിന്നെ തെങ്ങിൻ്റെ പീസ്. ഇത് പന, ഇത് കമുക്. ഈ 4 സാധനം ആണ് ഇവിടെ മെയിനായിട്ട് ചെയ്തിരിക്കുന്നത്. അല്ല, ഈ പിന്നെ മുള ഇട്ടിരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമോ അങ്ങനെയുള്ള പ്രത്യേകത പോലെ ഉണ്ടോ? അല്ല, ആടിന് ഈ സിമെന്റ് തറയിൽ ആടിനെ ഇടരുതെന്നാണ് പറയുന്നത്. സിമെന്റ് തറയിൽ ഇടരുത്. തടിക്കകത്താണെങ്കിൽ ഇത് ഇടാവും. അപ്പം നമ്മൾ തെങ്ങിൻ്റെ ഇത് തെങ്ങാണ്. ഇതെന്ന് പറയുമ്പോൾ ഫ്ലാറ്റാ. ഈ ഫ്ലാറ്റിനകത്ത് വീണ് കഴിഞ്ഞാൽ ഇതിൻ്റെ മൂത്രവും കാഷ്ടവും ഒക്കെ അവിടെ തന്നെ തങ്ങി നിൽക്കാൻ സാധ്യത. പക്ഷേ ഈ മുളയൊക്കെ ആകുമ്പോൾ ഒരു ഓവൽ ഷേപ്പ് ഒരു ഭാഗത്തിനുണ്ട്. അപ്പോൾ അതിനിടയ്ക്കൂടെ വീഴുന്നത് സൈഡിൽ കൂടെ പൊക്കോളും. അതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. പന, മുള, പിന്നെ കമുക്, ഈ 3 സാധനവും ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഗുണമുണ്ട്. തെങ്ങ് പക്ഷേ ഫ്ലാറ്റായിട്ടേ നമുക്ക് കിട്ടത്തുള്ളൂ. ഇതിനിപ്പോൾ മെയിനായിട്ട് കൊടുക്കുന്ന ഭക്ഷണം എന്ന് പറയുന്നത് ഈ പുല്ല് തന്നെയാണോ? രാവിലെ നമ്മൾ കൈത്തീറ്റി എന്ന് പറയുന്ന ഒരു സംഭവം, അതായത് നമ്മൾ വാങ്ങിക്കുന്ന തീറ്റ, പുളിയരിപ്പൊടി, പിന്നെ പിണ്ണാക്ക്, തവിട്. പുളിയരി ഈ കുറച്ച് അരി കൂടെ വേവിച്ച് ഒന്നിച്ച് ഇട്ട് വേവിച്ച് അതിനകത്ത് ഈ കൊപ്ര പിണ്ണാക്കും പിന്നെ തവിടും ഗോതമ്പ് തവിടൂടെ മിക്സ് ചെയ്ത് ശകലം ഉപ്പ് ഒഴിച്ച് അത് പിന്നെ മുട്ടനാടിനൊക്കെ 1 കിലോ, മറ്റേ പെണ്ണാടിനൊക്കെ 1/2 കിലോ വെച്ച് അതും വെള്ളം കൂടെ ചേർത്ത് കൊടുക്കും. പിന്നെ ഇവിടെ വളർത്തുന്ന പുല്ല് ഇത് മാത്രമാണ്. ഇത് 2 നേരം രാവിലെയും വൈകിട്ടും കൊടുക്കും. പിന്നെ ഇടയ്ക്ക് വെള്ളവും കൊടുക്കും. അപ്പോൾ നമ്മൾ ഈ സാധാരണ ആടുകളെ വളർത്തുമ്പോൾ ഇതിനെന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതകളുണ്ടല്ലോ അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടോ? നമുക്കിപ്പം നമ്മൾ തുടക്കക്കാരായതുകൊണ്ട് നമ്മൾ കണ്ടുവരുന്നതേ ഉള്ളൂ.
ഇടയ്ക്ക് ദഹന പ്രശ്നങ്ങൾ അല്ലാതെ ഇപ്പം ഒരു പ്രശ്നമായി നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെറിയ തോതിൽ ചുമയൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പം നമ്മൾ ട്രീറ്റ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ വെറ്റിനറി ഹോസ്പിറ്റലിനെ ഡിപ്പെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ ഗോഡ് ഫാർമേഴ്സിൻ്റെ ഗ്രൂപ്പുകളുണ്ട്. അപ്പം ഞാനും പല ഗ്രൂപ്പുകളിലും അംഗമാണ്. അപ്പോൾ അവിടെയെല്ലാം നമ്മൾ ചോദിച്ച് കൃത്യമായിട്ട് മരുന്ന് നമ്മൾ കൊടുത്തുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇനിയും ഒരുപാട് പഠിക്കാനുണ്ട്. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്ക് ഓരോ ദിവസവും ഓരോരോ പ്രശ്നങ്ങൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. കാലാവസ്ഥയുടെ ഉണ്ട്, നമ്മുടെ അറിവില്ലായ്മയുടെ വരാം, ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നത് വരാം. അപ്പോൾ അതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം ഇത്രയും എണ്ണമായിട്ട് തുടങ്ങിയേക്കുന്നത്. എണ്ണം കൂട്ടുന്നതിന് മുമ്പായിട്ടും നല്ല ബ്രീഡുകൾ എത്തിക്കുന്നതിന് മുമ്പായിട്ടും നമ്മൾ അതിൻ്റെ ഒരു ട്രയൽ ആൻഡ് എറർ തന്നെയാണ് ശരിക്കും പറയുന്നത്. ശരിയായിട്ട് അതെ, നമ്മൾ ആദ്യം മനസ്സിലാക്കണം, എന്നിട്ട് വേണമല്ലോ നമ്മളത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട്. എല്ലാം പുതുമകളാണ്, നമ്മൾ ഓരോന്നും പഠിച്ചുകൊണ്ടിരിക്കുന്നു. ആടിനെ കൊണ്ടുവരുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ പ്രസവം എടുക്കൽ ഒന്നും അറിയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ 4-5 പ്രസവം എടുത്തു കഴിഞ്ഞു. നിങ്ങൾ ശരിക്കും ഇതിനെക്കുറിച്ച് ഒരു ഐഡിയയും ഇല്ലാതെ? ഇല്ല, എനിക്ക് ചെറുപ്പത്തിൽ ഞാൻ കണ്ടിട്ടുണ്ടെന്നല്ലാതെ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ വളർത്തിയിട്ടുണ്ട്. അപ്പോൾ അന്ന് കണ്ടിട്ടുണ്ട്. എന്നാലും നമ്മൾ ഒരുപാട് അന്ന് ചെയ്യില്ലായിരുന്നല്ലോ. ഇപ്പം നമുക്കിപ്പോൾ കുറച്ച് മാസത്തെ എക്സ്പീരിയൻസ് ആയി. ഏതായാലും ആ എക്സ്പീരിയൻസ് ഒന്നും അല്ല, ദിവസവും ഓരോ പുതുമ പഠിച്ചുകൊണ്ടിരിക്കുന്നു. മോളുടെ ഇതിനകത്തിലുള്ള പങ്കെന്താണ്? ആടിനെ വളർത്തുമ്പോൾ മോൾക്ക് എന്താണ് ഇവിടെ ചെയ്യാൻ പറ്റുന്നത്? ഞാൻ ഇവർക്ക് പിള്ളേർക്കെല്ലാം മരുന്ന് കൊടുക്കാറുണ്ട്. അതായത് കുഞ്ഞുങ്ങൾക്ക് വലിയവർക്കും കൊടുക്കും. പക്ഷെ മെയിനായിട്ട് എല്ലാ ദിവസവും കുഞ്ഞുങ്ങൾക്ക് മരുന്ന് കൊടുക്കും. പിന്നെ ഇവർക്ക് എല്ലാ ദിവസവും കൊടുക്കേണ്ടി വരുമോ? സിങ്കോവിറ്റ് ഒക്കെ ആണെങ്കിൽ കൊടുക്കേണ്ടി വരും അല്ലേ? പൊടിപ്പിള്ളേർക്ക് കൊടുക്കേണ്ടി വരും. പിന്നെ പുളിയരി നിങ്ങൾക്ക് വേവിക്കും. അച്ഛനെ സഹായിക്കും. അച്ഛനോ അല്ലെ അമ്മ ജോലിക്ക് പോയി കഴിയുമ്പോൾ അച്ഛനെ സഹായിക്കാൻ വേറെ ആരും ഇല്ലല്ലോ? ഇല്ല, അപ്പം ഇതുങ്ങൾക്കെല്ലാം എടുത്തു കൊടുക്കാനും സഹായിക്കും. സ്കൂളിൽ ആക്റ്റീവ് ആണെന്ന് തോന്നുന്നുണ്ട് അല്ലേ? അത്യാവശ്യം. എന്തൊക്കെയാണ് ഈ എക്സ്ട്രാ ഉള്ളത്? എക്സ്ട്രാ കരിക്കുലർ എന്തൊക്കെയാണുള്ളത്? എക്സ്ട്രാ ഇപ്പം ഞാൻ നിർത്തി വെച്ചേക്കും. നേരത്തെ ഡാൻസ് ഉണ്ടായിരുന്നു. പ്രസംഗമൊക്കെ ഉണ്ടോ? പ്രസംഗം ഈ ഇടയ്ക്ക്, പിന്നെ ഉപജില്ലയിലും ജില്ലയിലും ഒക്കെ പോയിട്ടുണ്ടല്ലേ? ജില്ലയിൽ സെക്കൻഡ് കിട്ടി. പ്രസംഗത്തിന് ഇന്ന് കിട്ടിയത് എന്തുവാ? അക്ഷരമുറ്റത്തിന്റെ ഉപജില്ലയിൽ ഫസ്റ്റ് ക്വിസ് കോമ്പറ്റീഷൻ. അപ്പോൾ വെരി ഗുഡ്. അപ്പോൾ അതെല്ലാം കീപ്പ് ചെയ്യുക. അതിൻ്റെ കൂടെ നമ്മുടെ ഈ കൃഷിയും മുന്നോട്ട് പോവുക കേട്ടോ. ഓക്കെ. ഇതിനകത്തിലുള്ളത് ഇതൊക്കെ മലബാറി ഐറ്റങ്ങളാണ്. ഈ ആടുകളെല്ലാം പെണ്ണുങ്ങളെല്ലാം മലബാറി ഐറ്റങ്ങളാണ്. പിന്നെ കുഞ്ഞുങ്ങൾ അത് കാണിച്ചു തരാം. ഇത് ഇവരുടെ കുഞ്ഞു മോളാണിത്. അത് മോനും. ഇവരുടെ കാല് ഇത് നാടൻ മലബാറിയാണ്. ഇവരുടെ കാല് ഒന്ന് താഴെ വീണപ്പോൾ പ്ലാസ്റ്റർ ഇട്ടേക്കാണ്. കഴിഞ്ഞ ആഴ്ച ആശുപത്രി കൊണ്ട് പ്ലാസ്റ്റർ ഇട്ടേക്കാണ്. അപ്പോൾ ഇവളാണ് ഇവിടെ വന്നിട്ട് ആദ്യം പ്രസവിച്ച തള്ള. അപ്പോൾ ഇത് 2 മക്കൾ. ഇതും അവനും ബീറ്റിലിൻ്റെ കുഞ്ഞുങ്ങളാണ്. ബീറ്റിലിൻ്റെ കാരണം ഇവരുടെ കണ്ണൊക്കെ വെള്ളിക്കണ്ണും പിന്നെ ചെവിക്ക് നീളവും ആ ഒരു ഇതൊക്കെ അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഹൈദരാബാദി ബീറ്റിലിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇത് തനി നമ്മുടെ നാടൻ ബ്രീഡുകൾ തന്നെ. ഇത് രണ്ടും അവളും ഒരു ക്രോസാണ്, നാടൻ ക്രോസാണ് അവളുടെ സാധനം. ഈ കുഞ്ഞുങ്ങൾ കണ്ട് ഈ നിൽക്കുന്ന 3 എണ്ണം, അത് 3 പെൺകുഞ്ഞുങ്ങളാണ്. അത് പിന്നെ 3 എണ്ണവും ജമുനാപ്യാരിയുടെ കുഞ്ഞുങ്ങളാണ്. അതിൻ്റെ ഒരു ചരുവത്തിൽ കിടക്കാൻ ഇഷ്ടപ്പെടുക ആണോ? അല്ല, ചരുവത്തിലാണ്. ഇതിനെ പ്രസവിച്ചിട്ടോ ചരുവത്തില. അത് കാരണം ചരുവത്തിൽ തന്നെ കയറി കിടക്കാനാണ്. ഈറ്റ് കഴിഞ്ഞാൽ ചരുവത്തിൽ കിടക്കും. മലബാറി ക്രോസ്. ജമുനാപ്യാരി മലബാറി ക്രോസ് എത്ര എണ്ണമുള്ളത്? കുഞ്ഞുങ്ങൾ 2 പേര്. 5. അതും 5. ഇതിനകത്തില് 3 പേരുണ്ട് അല്ലേ? ഇത് ഹൈദരാബാദി ബീറ്റിൽ മലബാറി ക്രോസ്. ഇതിന്റെ പേരുകളൊക്കെ അറിയാമോ? നമുക്കറിയാമോ ഇതല്ല? ഓക്കെ. എല്ലാം പഠിച്ചു വെച്ചിരിക്കുക. പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ, വെരി ഗുഡ്. കൊള്ളാം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത കൂട്ടിലോട്ട് പോയാലോ? ഓക്കെ. എല്ലാവരും ഇങ്ങനെ ചാടാൻ ഇങ്ങനെ വെമ്പൽ കൊണ്ട് നിൽക്കാൻ തോന്നുന്നു അല്ലേ? ഇതിനകത്ത് ഇത്രയും സ്ഥലത്തല്ലേ അവരുടെ സാമ്രാജ്യം അതാണ്. അപ്പോൾ അതിനകത്ത് പുറത്തോട്ട് ഇറങ്ങാൻ കിട്ടുന്ന അവസരം ഉണ്ടെങ്കിൽ ചാടി ഇറങ്ങും. ഓക്കെ. ഇനി നമ്മൾ ഇതിനകത്ത് കിടക്കുന്നത് ഏതൊക്കെയാ? ഇതിനകത്ത് ഇതും മലബാറിയാണ്. കുഞ്ഞുങ്ങൾ ജമുനാപ്യാരിയുടെ കുഞ്ഞുങ്ങളാണ്. ഓക്കെ. എല്ലാത്തിനും പേരൊക്കെ ഉണ്ടല്ലേ? അത് ശരി. എല്ലാവർക്കും പേരിട്ടിട്ടുണ്ടോ? എന്താ ഇതിന്റെ പേര്? ഇവനാണോ മോളാണോ? രണ്ടോ ആണുങ്ങളാ. അല്ലേ? എന്റെ പേരെന്തുവാ? ഇവന്റെ പേര് ബ്രൗണി.
ഓ ശരി. ഇപ്പോൾ കളർ കൊണ്ടാണോ അങ്ങനെ പേരിട്ട്? ആണോ? ബ്രൗണി. അപ്പം മറ്റേതെന്തുവായിരുന്നു? അവൻ മണിക്കുട്ടൻ. മണിക്കുട്ടൻ. ഓ, അമ്മയുടെ പേര് നന്ദു. അപ്പോൾ ഇതിനകത്തിലുള്ളത് നന്ദു, മണിക്കുട്ടനും ബ്രൗൺ. ബ്രൗണി. ഓക്കെ, വെരി ഗുഡ്. കൊള്ളാം. നമ്മുടെ മണിക്കുട്ടനായി കൊണ്ടുവന്നേ. മണിക്കുട്ടൻ എന്നെ എഴുന്നേക്കടാ. പനിയാണോ? ചെറിയ ചുമയാണ്, ഞാൻ ചെറിയ ചുമയാണ്. പുതിയ പ്രശ്നം കിട്ടിയതാ. ആ അത് ശരി. എടുത്തോ. മണിക്കുട്ടന് ചെറുതായിട്ട് ചുമയുണ്ട് അല്ലേ? മഴയുടെ ഒക്കെ ആയിരിക്കും, തണുപ്പൊക്കെ ആണോ? മഴയൊക്കെ ആയിരിക്കും. മഴയൊക്കെ ആയിരിക്കും. മണിക്കുട്ടാ ഇതാ എന്താ പറ്റിടാ, വയ്യായോ? അപ്പോൾ ഇവിടെ മണിക്കുട്ടനും ബ്രൗണിയും. അതെ, വയ്യാഴി ഇപ്പോൾ മനസ്സിലാവും അല്ലേ? താഴോട്ട് വിട്ട് നോക്കി. നമ്മളെ ഇതിനകത്തിലുള്ള ഇവരുടെ പേരെന്തുവായിരുന്നു ഒന്ന് പറഞ്ഞേ. ഇത് കുട്ടൻ. കുട്ടൻ. ഇത് കിങ്ങിണി. കിങ്ങിണി. ആ, ഇത് അവരുടെ അമ്മ മോളി. ആ, കുട്ടന് കിങ്ങിണി, അവരുടെ അമ്മ മോളി. ഓക്കെ, വെരി ഗുഡ്. അപ്പോൾ അടുത്ത് അവരുടെ പേരിട്ടുണ്ടോ? ഇവരുടെ ഇതിന്റെ പേര് മണിക്കുട്ടി. മണിക്കുട്ടി. ആ, ഇത് സ്വീറ്റി. സ്വീറ്റി. ആ, ഇത് കുഞ്ഞു. കുഞ്ഞു. ഉള്ളതിൽ ഏറ്റവും കുഞ്ഞു, അതുകൊണ്ട് കുഞ്ഞു നിട്ടു. ഇതാരാ ഇതിനൊക്കെ പേരിടുന്നതാരാ? മോളാണോ? ചിലതിനൊക്കെ ഞാനും ചിലതിനൊക്കെ അച്ഛൻ. അച്ഛനോടും അല്ലേ? ഇത് സൂസി. സൂസി. ഓ, സുശീല മോൻ ചാണ്ടി. സൂസിയുടെ മോൻ ചാണ്ടി. ഇവർക്ക് രണ്ടുപേർക്കും വെറൈറ്റി പേരുകളാണ്. ഓക്കെ ഓക്കെ. ഇവള് വകന്ത, ഇവള് വധൂരി. വധൂരി. അതെന്താ അങ്ങനെ ഒരു പേര് വരാൻ കാരണം? സ്വഭാവം കൊണ്ട്. സ്വഭാവം കൊണ്ടാണോ? എന്തോ ഒന്നുകൂടെ പറഞ്ഞേ. ഭയങ്കര അലയാ. ഒന്നുകൂടെ പറഞ്ഞേ. വകന്തേ. വകന്തയും വധൂരിയും. വകന്ത എന്ന് പറഞ്ഞാൽ എന്തോ? അവർക്ക് അരക്കൊമ്പില്ല. അപ്പൊ അങ്ങനെ അല്ല, അച്ഛന് അങ്ങനല്ല. അവളുടെ സ്വരം ഒരു ഈ കരയുന്നതേ ഒരു വല്ലാത്ത കരച്ചില്ല. അതായത് വേറെ പ്രശ്നമൊന്നുമല്ല, ഒരു വൃത്തികെട്ട കരച്ചില്ല. അപ്പൊ അതുകൊണ്ട് അവൾക്ക് വകന്ത. വകന്തസ്വരം. ശരി ശരി. ഇവള് വധൂരി. മറ്റേത് വധൂരി. അത് വധൂരി എന്ന് പേരിടാൻ കാര്യം എന്തുവാ? വധൂരി കേമിയ. കേമിയ. ആ, ഇവള് ഇടിക്കും, ആ, ഓ, മറ്റുള്ളവരെ ഇടിക്കും. കാരണം ഇത് അനങ്ങാതിരിക്കുമെങ്കിലും ആരും കാണാതിരിക്കാതെ ചാടി ഒരു ഇടിയ. ഓ ശരി ശരി. അതുകൊണ്ടാണ് അതിന് വധൂരി എന്ന് പേരിട്ടത് അല്ലേ? ഓക്കെ, വെരി ഗുഡ്. കൊള്ളാം. എന്തായാലും ഇങ്ങനെ പേരുള്ള ആടുകളുള്ള ഫാം വേറെ കാണത്തില്ല കേട്ടോ, കേരളത്തിൽ. ആ, ഇനി ബാക്കി പേര് പറഞ്ഞേ. ആ, പോട്ടെ. ലിജോ, ഇതിനകത്തിൽ ഏതൊക്കെ ഐറ്റമാണ്? അത് ആ കിടക്കുന്ന വലിയ കൊമ്പുള്ള ബ്ലാക്ക്, അത് കരോളി. കരോളി ഇനമാണോ? കരോളി അതിന്റെ ക്രോസ് ആണ്. ഇതൊക്കെ നാടനും പിന്നെ ഇത് ജമുനാപ്പിയാരിയുടെ ഒക്കെ കൂടെ ക്രോസുള്ള ഇതല്ല. ഇതും അതും നയിക്കുന്നതല്ല. അതും അങ്ങനെയല്ല. ഇതും അത് തന്നെ. പിന്നെ ഇത് ജമുനാപ്പിയാരി നാടൻ ക്രോസാണിത്. മറ്റേ അവിടെ നിൽക്കുന്ന ചെവി നീണ്ട അത് ബീറ്റിലിന്റെ ക്രോസാണ്. ഇവിടുത്തെ ഇവരുടെ പേരുകളൊക്കെ അറിയാമോ? ഇവരുടെ എല്ലാം. ഇത് ആ കുട്ടന്റെ ഒക്കെ കൂടെ ഉള്ള കുഞ്ഞ്. ഇവള് കൺമണി. കൺമണിയാണ് ഇത്. കൺമണിയുടെ അമ്മയാണ് ആന്റി വരുന്നത്. കൺമണിയുടെ അമ്മ ഏതാ? ലില്ലി. കൺമണിയുടെ അമ്മ ലില്ലി. ഓക്കെ. അടുത്ത ആള് ക്യൂട്ടി. അത് ശരി. നല്ല സുന്ദരിയാണ്. അതുകൊണ്ട് അവള് ക്യൂട്ടി എന്ന് പേരിട്ട്. ഇവള് മാഗി. ഈ സാധനം ടിറ്റി എന്ന് പറഞ്ഞാൽ അത് ഒരു ഷോർട്ട് ഫോം. ഡബിൾ ടി അല്ലേ? കാരണം നമ്മൾ അടുത്ത് വന്നു നിന്നാലേ പതുക്കെ അവള് നമ്മുടെ തുണിയെ കയറി കടിച്ചു തിന്നും. തുണി കടിച്ചു തിന്നും. അങ്ങനെ തുണി തീനി എന്നുള്ളതാണ് അതിന്റെ ഷോർട്ട് ഫോം ആണ് ടിറ്റി. ആ കിടക്കുന്ന വലിയ കമ്പുള്ള മേഴ്സി തല ഇപ്പൊ പുറകോട്ടാക്കി. ടിറ്റി എന്ന് പറഞ്ഞ എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച ആദ്യം ആ സെയിം പേരാണെന്ന്. അല്ല, ഇത് തുണിതീനി എന്നുള്ളതിന്റെ ഷോർട്ട് ഫോം ആണ്. ഓക്കെ. അപ്പൊ ടിറ്റി ആരാണ്? ഇതല്ലേ ആയി കിടക്കുന്നത്? കൊമ്പില്ലാത്ത. അവള് ജിംബ്രൂട്ടി. ഭയങ്കര ശിമ്പിരി അവള്. ഭയങ്കര പാവ. നമ്മളളപ്പോ ഭയങ്കര പാവ. പക്ഷെ നമ്മൾ അങ്ങോട്ട് മാറി കഴിഞ്ഞാൽ എല്ലാരും ഇടിക്കും. നമ്മളളപ്പോ ഭയങ്കര പേടിയാ നമ്മളെ. അതാ നമ്മളിങ്ങനെ പുറത്ത് നിൽക്കുന്നേ? അല്ലല്ല, നമ്മളെ ഇടിക്കത്തില്ല, ചെയ്തില്ല. ഈ ബാക്കിയുള്ള ആടുകളെയൊക്കെ ചാടി ഇടിക്കുള്ളൂ. ഭയങ്കര കേമിയാണ് ഈ കൂട്ടത്തില്. അത് ശിമ്പിരി കൂടുതലുള്ളതാണ്. അതുകൊണ്ട് ആ ജിംബ്രൂട്ടി എന്ന് പേര്. നമ്മൾ എല്ലാ ആളും ഓടും, പക്ഷെ ബാക്കിയുള്ളവരെല്ലാം ഇടിക്കും. ഇപ്പം മോളുടെ അടുത്തേക്കുന്നത് അതൊരു ആണാണ്.
ആണോ അത്? ആ ഇത് ഒരു മുട്ടനാ കെട്ടിയിട്ടേക്കാം. ആ ആ അവൻ്റെ പേര് KP. KP. അത് ഷോർട്ട് ഫോം ആണെന്ന് ഷോർട്ട് ഫോമാ. അതിന്റെ ഫുൾ ഫോം എന്താണ്? കരിയില. അല്ല കരിയില കണ്ടാലേ പച്ചല കൊടുത്താലും അവന് വേണ്ട, കരിയില കിട്ടിയാൽ കരിയില പച്ചലയൊക്കെ കൂടുതൽ ഇഷ്ടം. അപ്പൊ കരിയില കാണുമ്പോൾ ഒരു പ്രാന്താ. അതിനാണ് KP. KP ഉമ്മറല്ല, കരിയില പ്രാന്തൻ എന്നുള്ളതിന്റെ. ഇത് ബീറ്റിൽ ക്രോസ് ആയത്. ആ ഇതാണ് ആ ചെവി. ബീറ്റിലിന്റെ ക്രോസ് ആണ് അത്. ബീറ്റിലിന്റെ ക്രോസ് അല്ലേ? ഗ്രേസി. എല്ലാവർക്കും ചെറിയ ചെറിയ ചുമയുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇപ്പൊ ഈ മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കും. അത് മൂടൗട്ടിൽ നിൽക്കുന്നെന്ന് തോന്നുന്നു അല്ലേ? അവള് സൈലന്റ് ആവുന്നത്. സൈലന്റ് അല്ലേ? ഇവള് ഭയങ്കര ഇതാണെങ്കിലും ഇവള് സൈലന്റാ. ഓക്കെ, വെരി ഗുഡ്. അമ്മ എപ്പോഴും ഇങ്ങനെ തിന്നോണ്ടിരിക്കല്ലേ? പക്ഷെ ഇവളങ്ങനെ ഒന്നുമില്ല, ആരോടും ഇടിക്കൊന്നും പോകത്തില്ല. സാരി വെട്ടതാ. ഓക്കെ, ഇവന്റെ പേരെന്നാ? ഇവനാണോ ഇവളാണോ? അവനാ അല്ലേ? ഓക്കെ ഓക്കെ. ഇവന്റെ പേരെന്നാ? ബ്രീഡിംഗ് ആയിട്ടൊന്നും നിർത്തിയേക്കുന്ന. ഓ ശരി. എന്റെ പേര് കണ്ണൻ. കണ്ണൻ. ഇത് ഏത് ഇനത്തിൽപ്പെട്ടതാ? ഇത് പർപ്പസാരി. പർപ്പസാരി അല്ലേ? ഇത് രാജസ്ഥാൻ ബ്രീഡാണ്, ഒറിജിനൽ ബ്രീഡാ. രാജസ്ഥാൻ ബ്രീഡാ. കണ്ണൻ. ഇത് ഞാൻ 1.5 വയസ്സുണ്ട്. 10-75-80 കിലോയോളം ഉണ്ട് ഇവന്. പക്ഷെ ഞാൻ ഇവനെ അവിടെ പോയി ഒരാളെ നിന്ന് വാങ്ങിച്ചതാണ്. എവിടുന്ന് വാങ്ങിച്ചോ? കോന്നിയിൽ. അപ്പോൾ ഇവനെ ചെന്നപ്പോൾ അവിടെ തന്നെ ഒരു ബീറ്റിലിൻ്റെ, ഹൈദരാബാദ് ബീറ്റിലിൻ്റെ ഒരു വലിയൊരാടുണ്ട്, ഇവനും ഉണ്ട്. അപ്പോൾ ഹൈദരാബാദ് ബീറ്റിലിൻ്റെ അടുത്തോട്ട് നമുക്ക് അടുക്കാൻ പറ്റുന്നില്ല, കാരണം ഒരു പരിചയമില്ല. പിന്നെ നേരത്തെ ആടിനെ വളർത്തി എനിക്ക് പരിചയമില്ല. ഞാൻ വാങ്ങിക്കാൻ ചെന്നപ്പോൾ അവൻ ഭയങ്കര മേടാ. 2 കയറിട്ട് അതിൻ്റെ ഉടമസ്ഥ അതിനെ ഇറക്കുന്നത്. അപ്പുറത്തും ഇപ്പുറത്തും 2 പേര് പിടിച്ചവനെ ഇറക്കാനൊക്കും. അത് 10-90 കിലോ വെയിറ്റ് ഉണ്ട്. പക്ഷേ ഈ പിടിച്ചാൽ നിൽക്കത്തില്ല ആടൊന്നും, പിന്നെ ഇടിക്കുകയും ചെയ്യും. ഇവൻ്റെ അടുത്ത് ചെന്നപ്പോഴത്തേന് ഇവന് ഒരു കുഴപ്പമില്ല, വളരെ ശാന്തനായിട്ട് നിൽക്കാം. വളരെ ശാന്തന, ഒരു കുഴപ്പമില്ല. കാഴ്ചയിൽ ഭീകരനാണെന്ന് തോന്നുന്നു. അതെ, അല്ല വളരെ ശാന്തനാണ്. ഉപദ്രവമൊന്നുമില്ല. ഇത്രയേ ഉള്ളൊരു കളിയേ ഉള്ളൂ, അല്ലാതെ വലിയ ഉപദ്രവമൊന്നുമില്ല. അപ്പുറം പോകാനുള്ള പരിപാടിയാണ്. മറ്റേ പെണ്ണാടിനെ കാണുന്നതിൻ്റെ ഇവനെ ഒറ്റയ്ക്കായിട്ടേക്കുന്നത്. ബാക്കിയുള്ളതിൻ്റെ കൊടുത്തിട്ട് കുഞ്ഞുങ്ങളോടൊക്കെ കുഞ്ഞുങ്ങളൊന്നും പോയത് ഒരു ദിവസം ഒന്നും ചെയ്യത്തില്ല. കുഞ്ഞുങ്ങളുടെ കൂടെ ചെന്നാലും ഒന്നും ചെയ്യത്തില്ല. ഇന്നത്തെ കളി മതി. അതോട് കയറി പിന്നെ കൊണ്ടുപോകാം. അതോട് കയറി ഇറങ്ങിയ ഉടനെ ഓടി അവനെ കൃത്യം പ്ലേസിൽ വന്ന് നിൽക്കും. യാത്ര ചെയ്യാനും ഇഷ്ടമാണ്. വണ്ടിക്കകത്ത് കയറ്റിയാൽ ഓടി വന്ന് കയറിക്കോളും. വണ്ടിക്കകത്ത് കയറി കഴിഞ്ഞാൽ സൈഡിലെ ഒരു ഓമ്നി ഉണ്ട്, അതിൻ്റെ സൈഡ് ഗ്ലാസ് തുറന്നു കൊടുക്കണം. ഇപ്പോൾ വെളിയിൽ കാറ്റും കൊണ്ട് കാഴ്ചയും കണ്ടങ്ങ് നിന്നു. ഹോസ്പിറ്റലിൽ ഇടയ്ക്ക് ഇഞ്ചക്ഷൻ എടുക്കാനായി കൊണ്ടുപോയിട്ടുണ്ട്. ഇങ്ങനെ TT ഒക്കെ എടുക്കാനായി കൊണ്ടുപോകുമ്പോൾ ഇയാൾ കാഴ്ച കണ്ടുകൊണ്ടിരുന്നുള്ളൂ. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ പരിചയമായി കഴിയുമ്പോൾ പിന്നെ തന്നെത്താൻ അങ്ങോട്ട് പോയിക്കോളും, തിരിച്ചു വന്ന് വണ്ടിയിൽ കയറിക്കോളും. കാര്യമായിട്ടും ബഹളമൊന്നുമില്ല. വണ്ടിയിൽ നിന്ന് കൃത്യമായിട്ട് കൂട്ടി കയറുകയും ചെയ്യും. ഇത് നമ്മുടെ നാടനാണോ? ഇത് നാടൻ ക്രോസ് ആണിത്. ജമുന പേരി നാടൻ ക്രോസ് ആണിത്. അത് പ്രസവിക്കാറായെന്ന് തോന്നുന്നു അല്ലേ? പ്രസവിക്കാറായിട്ടുണ്ട്, ആയി വരുന്നു. നിങ്ങളുടെ പേര് പറഞ്ഞത്? ത്രേസ്യ. വെരി ഗുഡ്. ഒറ്റയ്ക്ക് കിടക്കുന്നോണ്ടേ. അതെ ഒറ്റയ്ക്ക് കിടക്കുന്നോണ്ട് ബോറടിക്കുന്നുണ്ടാവും. ഇടയ്ക്ക് പിള്ളേരെ നമ്മൾ കൊണ്ട് കയറ്റും. പിള്ളേരെ ഭയങ്കര ഇഷ്ടമാണ്. ഇതിന് മറ്റു പിള്ളേർക്കും, മറ്റാടിൻ്റെ പിള്ളേർക്കും 20 കിലോ പാലാ കൊടുക്കും. ആണോ? ശരി. ഇപ്പോൾ തൽക്കാലം ഇവർ ഈ കുഞ്ഞുങ്ങളുണ്ടാകുന്നതൊക്കെ നമ്മൾ ഇവിടെ തന്നെ വളർത്തുകയല്ലേ? ഇവിടെ തന്നെ വളർത്തുക, വേറെ പുറത്തും കൊടുക്കുന്നൊന്നുമില്ലല്ലോ. ഇല്ല, ഇപ്പോൾ ഇവിടെ തന്നെ വളർത്തുക. നമുക്കിവിടെ 100 എണ്ണം വരെ നിർത്താൻ പറ്റുന്ന ഒരു സ്പേസ് ഉണ്ട്. 1000 സ്ക്വയർ ഫീറ്റ് ഇത്രയും സ്ഥലമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഒരാടിന് മിനിമം 10 സ്ക്വയർ ഫീറ്റ് എന്നുള്ളതാണ് ഒരു കണക്ക്. അപ്പോൾ നമുക്ക് 1000 സ്ക്വയർ ഫീറ്റ് കൂടുതലുണ്ട്. അപ്പോൾ ഒരു 100 ആടിനെ വരെ നമുക്കിവിടെ ഈസി ആയിട്ട് വളർത്താം. പക്ഷേ 100 ആടിനെ ഒറ്റയ്ക്ക് ഹാൻഡ് ചെയ്യാനൊക്കത്തില്ല. അതിന് ഇപ്പോൾ തുടക്കത്തിൽ ഇത്രയും മതി.
ഇത് ഗ്രാജുവലി ആടാകുമ്പോൾ 2 വർഷം കൂടുമ്പോൾ പിന്നെ 3 പ്രസവമാണ്. നോർമലി ഒരാട് ഒരു തവണ ഒരു കുട്ടി കാണും, അല്ലെങ്കിൽ 2 കുട്ടി കാണും. അതിൽ കൂടുതൽ കിട്ടുന്നതും ഉണ്ട്. പക്ഷേ മിനിമം നമ്മൾ ആവറേജ് 2 കൂട്ടിയാലും നമുക്കത് 2 വർഷം കൊണ്ട് ഈ കൂട് നിറയും. അപ്പോൾ ഇത് നമ്മൾ ആടിൻ്റെ വിശേഷങ്ങളൊക്കെ കണ്ടു. ഇനി എന്താ ഉള്ളത്? കോഴിയുണ്ടല്ലേ? കോഴിയുണ്ട്, കുറച്ച് തേനീച്ചി. ഇവിടെ നമുക്ക് എത്ര കോഴികളുണ്ടല്ലോ? ഇപ്പോൾ 200ഓളം കോഴിയുണ്ട്. 200 ഉണ്ടല്ലേ? 200 അടുപ്പിച്ചുണ്ട്. എല്ലാം കുഞ്ഞുങ്ങളാണോ അല്ലേ? കുഞ്ഞുങ്ങളാണ്. ഇപ്പോൾ 2 മാസം, 1.5 മാസം, 2 മാസം ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. മുട്ടയിടാറൊന്നും ആയില്ല. ഇല്ല, ഇനി ഒരു 4 മാസം കൂടെ എടുക്കും. 200 അല്ല, ഇതിനകത്തൊരു 500 കോഴി കൂടുതൽ, 500 കൂടുതൽ കോഴി ഇതിനകത്ത് കിടക്കും. പിന്നെ തന്നെ അങ്ങോട്ട് സ്പേസ് ഉണ്ടല്ലോ, അങ്ങോട്ട് സ്പേസ് ഉണ്ട്. ഭാഗം എല്ലാം. അതെ അല്ലേ? മൊത്തം കൂടെ നമുക്കൊരു 1000 ചില്ലാനം കോഴികളെ ഇതിനകത്തിടാം. 1000-ൽ പരം കോഴികളെ ഇവിടെ ഒരേ സമയത്ത് നോക്കാൻ പറ്റുന്ന ഇതുണ്ട്. ഇത് മുട്ടക്കോഴിയാണ്, നാടൻ ബ്രീഡ് പോലുള്ള മുട്ടക്കോഴി. അല്ല, മെയിനായിട്ട് മുട്ടയ്ക്ക് വേണ്ടിയല്ലയോ? മുട്ടയ്ക്ക് വേണ്ടിയുള്ള സാധനങ്ങളാണ്. കോഴിക്കൊന്നും പേരിട്ടില്ലല്ലോ അല്ലേ? അയ്യോ, ഇതിനെല്ലാം കൂടെ ലിജോ, ഈ തറയിലിട്ടിരിക്കുന്നത് എന്ത് സാധനമാണ് ഇത്? ഇത് ചിന്തേരിന്റെ ചീളുകളാണ്. അറക്കപ്പൊടിയും ചിന്തേരി ചീളുകൂടാ. ഇത് ഇട്ടിരിക്കുന്ന ഉദ്ദേശം എന്ന് പറയുന്നത് ഇവിടെ ഈ നനയാതിരിക്കാൻ വേണ്ടി. നനയാതിരിക്കുകയും അതല്ല, ഇതിന്റെ കാഷ്ടമൊക്കെ താഴെ വീഴുമ്പോൾ ഇതങ്ങ് സക്ക് ചെയ്തെടുത്തോളും. അപ്പം ഡ്രൈ ആയിട്ട് തന്നെ നിൽക്കും. ഇത് പിന്നെ വെറ്റായിട്ട് തറ കിടന്നു കഴിഞ്ഞാൽ കോഴിക്ക് അസുഖം വരാൻ സാധ്യതയുണ്ട്. ഇതിപ്പോ എപ്പോഴും ഇങ്ങനെ ഡ്രൈ ആയിട്ട് കിടന്നോളും. അപ്പോൾ ലിജോ, നമ്മുടെ ഫാം മുഴുവൻ ഇങ്ങനെ കയറി കാണാനൊരു അവസരം തോന്നുന്നതിൽ ഒത്തിരി സന്തോഷം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫാമും കൃഷിയും നിങ്ങളുടെ മറ്റ് ആക്ടിവിറ്റീസൊക്കെ വളരെ ഭംഗിയായിട്ട് നടക്കട്ടെ. നല്ലൊരു വലിയ ഫാമായി മാറാൻ ഉള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് മോളുടെ പഠിത്തവും പിന്നെ ഈ ഫാമുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ ആക്റ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഒത്തിരി സന്തോഷം. നിങ്ങളെ കാണാനും ഇവിടെ വരാനും ഫാമൊക്കെ സന്ദർശിക്കാനൊക്കെ കഴിഞ്ഞൊരു ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും കാണും എപ്പോഴെങ്കിലും. ഓക്കെ. അപ്പോൾ താങ്ക് യു. പത്തനംതിട്ട ജില്ലയിൽ ചെന്നീർക്കരയിലുള്ള ലിജോയുടെ ഗോഡ് ഫാമിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കണ്ടത്. അപ്പോൾ ഇത്തരത്തിൽ ഫാമൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഉപകാരപ്പെടും എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളും ഒക്കെയായി നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.